ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ എവറിത്തിങ് ഫോർ us. ദിസ് ഇസ് ഏഞ്ചൽ. ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ചുമയ്ക്കുള്ള ഒരു ഹോം റെമഡിയാണ്. വളരെ എഫക്റ്റീവായൊരു മരുന്നാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും പരീക്ഷിച്ച് നോക്കാം. കുട്ടികൾക്ക് വളരെ നല്ലതാണ്. അപ്പം ഞാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞുതരാം. ആദ്യം നമുക്ക് വേണ്ടത് കുറച്ച് കുരുമുളക് പൊടിയാണ്. കുറച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി എടുത്താൽ മതി. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ വേണ്ടത് നമുക്ക് 1 ടീസ്പൂൺ തേനാണ്. ഇത് മൂന്നും കൂടെ ഒരു പാത്രത്തിൽ എടുത്തിട്ട് നമുക്ക് നന്നായി മിക്സ് ചെയ്തിട്ടാണ് കുട്ടികൾക്ക് കൊടുക്കേണ്ടത്. ഇപ്പം നിങ്ങൾക്ക് കുഞ്ഞു കുട്ടികളാണെങ്കിൽ കുറച്ചുകൂടെ തേനും അധികം ഒഴിച്ചു കൊടുക്കാം. വളരെ എഫക്റ്റീവാണ്. എൻ്റെ മക്കൾക്ക് കൊടുത്തിട്ട് നന്നായിട്ടും കുറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ആരെങ്കിലും ഇത് ആദ്യമേ പറഞ്ഞു തന്നിട്ടുണ്ട്, നിങ്ങൾ ആദ്യം പരീക്ഷിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക. നമുക്കിതിനി ആവശ്യാനുസരണം മിക്സ് ചെയ്തെടുക്കാം. അതെല്ലാം സ്റ്റോർ ചെയ്ത് വെക്കാനാണെങ്കിൽ ഇതേ പ്രൊപ്പോർഷനേറ്റ് ക്വാണ്ടിറ്റിയിൽ എടുത്തിട്ട് നമുക്കത് മിക്സ് ചെയ്ത് നോർമൽ ടെമ്പറേച്ചറിൽ സ്റ്റോർ ചെയ്യാൻ പറ്റും. കാരണം തേനായതുകൊണ്ട് കേടായി പോവില്ല. ഒരാഴ്ചത്തേക്കോ അല്ലെങ്കിൽ നിങ്ങൾക്ക് 2 ആഴ്ചത്തേക്കോ സ്റ്റോർ ചെയ്ത് വെക്കാം. പിന്നെ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ നിങ്ങൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം കൊടുക്കുക. മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം അല്ലെങ്കിൽ രാത്രി കിടക്കാൻ നേരത്തെ ഭക്ഷണം കഴിച്ചതിന് ശേഷം കൊടുത്താൽ മതി. കാരണം എന്ന് പറഞ്ഞാൽ കുരുമുളക് ചിലപ്പം അവർക്ക് എരിയും, അതുകൊണ്ടാണ്. മുതിർന്നവർക്കാണെങ്കിൽ വെറും വയറ്റിൽ കഴിക്കുന്നതിനും കുഴപ്പമൊന്നുമില്ല. അപ്പം നമുക്ക് ഇത് ഇങ്ങനെയാണ് ഉണ്ടാവുക. മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം കുറച്ച് ലൂസായിട്ട് കൊടുത്താൽ മതി. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും പരീക്ഷിച്ചിട്ട് എന്തായാലും കമൻറ്റ് ചെയ്യണം. ഓൾറെഡി കഴിക്കുന്നവരുണ്ടെങ്കിൽ അതിൻ്റെ റിസൾട്ടും കമൻറ്റ് ചെയ്യണം. താങ്ക് യു ഓൾ ഫോർ വാച്ചിങ്. ബൈ.